ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അസ്മാ സ്റ്റേ ടു. അപ്പം നമ്മളിവിടെ നല്ല മഴയാണ് കേട്ടോ. എങ്ങോട്ടും ഇറങ്ങാൻ തോന്നില്ല. എന്താ പറയുക, വീട്ടിലിരുന്ന് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ച് വീട്ടിലിരിക്കാൻ തോന്നുന്ന രീതിയിലുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പം നമ്മളെ നാട്ടിലുള്ളത്. പക്ഷേ പെരുന്നാളൊക്കെ വരികയല്ലേ, എപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പം ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിലും ഫാമിലിൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാൻ പോവാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കുന്ന കുറേ വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് എടുക്കുന്നതും അതുകൊണ്ട് തന്നെ ഷോപ്പുകളെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ കാണിച്ചിട്ടില്ല. നമ്മൾ പിന്നെ കാണിച്ചത് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇപ്പോൾ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ നമ്മളിവിടെ അടുത്ത് തന്നെയാണ്, പിന്നെ എൻ്റെ വീടിന് അടുത്ത് തന്നെയാണ് ഒരു സിറ്റി മാള് പറയും താമരശ്ശേരി. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ പെരുന്നാളിനെ സംബന്ധിച്ച് കഴിഞ്ഞിട്ട് അവിടെ പല ചെറിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ചെറിയ കുട്ടികളായിട്ടും വലിയ ആൾക്കാരായിട്ടൊക്കെ തന്നെ ഇങ്ങനെ പിന്നെ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള പാട്ട് പാടുക, അതുകൊണ്ട് തന്നെ പല ക്വസ്റ്റ്യൻ ചോദിക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയൊരു പരിപാടി അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മക്കളടുത്ത് പറഞ്ഞു നിങ്ങൾ പിന്നെ ഒന്ന് കയറിയിട്ട് എന്തായാലും നിങ്ങൾക്ക് അറിയുന്ന പോലെ ഒന്ന് പാടാൻ നോക്കാൻ പറഞ്ഞിട്ടോ. അപ്പോൾ അവർ നല്ല രീതിയിൽ പാടിയിട്ടോ. പാട്ടേതായാലും ഞാൻ കൊടുക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വരും. വെറുതെ കോപ്പിറൈറ്റ് വന്ന് പിന്നെ അതിനെ ഒന്ന് ഡിലീറ്റ് ആക്കി അങ്ങനെ കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ പരിപാടികളൊന്നും ഇപ്പോൾ കൊടുക്കാത്തത്, കാരണം അത് കുറച്ച് മെനക്കെടാണല്ലോ. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ അതേ സോങ്, ഒരു പാടുന്ന അതേ സോങ് ആ ഒരു ഇതിൽ കൊടുത്തു കഴിഞ്ഞാലേ അതിനൊരു ഭംഗി കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ ട്യൂണ് കയറ്റി വെച്ച് കണ്ടിട്ട് കൊടുത്തു കഴിയുമ്പോൾ അതിനൊരു രസമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരും തന്നെ ഇട്ടിട്ടില്ല. അവിടെ ഒരുപാട് പരിപാടി നടന്നിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ എക്സസൈസ് മെഷീനിൽ കയറി ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങൾ സന്തോഷങ്ങളിൽ കൂടെ ഒക്കെ അവർ കയറിയിട്ടോ. പിന്നെ അതിൻ്റെ കൂടത്തിൽ തന്നെ നമ്മൾ ഒരു പുട്ട് ഐസ്ക്രീം കഴിച്ചിട്ടോ. എനിക്ക് ഐസ്ക്രീമിനോട് ഐസ്ക്രീം കഴിക്കേണ്ട ഒരു പിന്നെ ടൈമിംഗ് അല്ല ഇപ്പോൾ, ആ ഒരു കാലാവസ്ഥ അല്ല, കാരണം നല്ല മഴയും തണുപ്പൊക്കെ തന്നെ ഉള്ളതാണ്. എന്നാലും ശരി, ഫാമിലി കൂടിയ സമയത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റിയാണ് നമ്മളെ നോക്കൽ. അപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ പുട്ട് ഐസ്ക്രീം ആദ്യമായിട്ട് തന്നെയാണ് കഴിക്കുന്നത്. ഞാനിതിൻ്റെ മുന്നേ കഴിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഓരോ രീതിയിലായിട്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കഴിച്ചിട്ടില്ല. എന്താ പറയുക, ഫാമിലിൻ്റെ കൂടെ ഇരുന്ന് കണ്ട പുട്ട് ഐസ്ക്രീം കഴിച്ചത് വളരെയധികം എന്താ എൻജോയ്മെൻ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഫാമിലി കൂടുന്ന സമയത്ത് നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഒരു ഐറ്റം ഏറ്റെടുത്തോ. എന്താ പറയുക, അത് കഴിക്കുന്നത് ഐസ്ക്രീം കഴിക്കുന്നത് വലിയ സംഭവമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലൊക്കെ ഒരുപാട് കെമിക്കലാണ്, പല രീതിയിലുള്ള ഐസ്ക്രീം കിട്ടും. പക്ഷേ ഉണ്ടല്ലോ, ഫാമിലി കൂടിയിരുന്ന് കൊണ്ട് കഴിക്കുമ്പോൾ ഒരു എൻജോയ്മെൻ്റ് ആവാൻ പറ്റുന്നുണ്ട്, ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട് ആ ഒരു പുട്ട് ഐസ്ക്രീം കഴിക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഐറ്റം നിങ്ങൾ ഫാമിലി ആയിട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക, നല്ലതാണ്, ബെറ്ററാണ്. പിന്നെ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. മറ്റ് ഐറ്റം ഒക്കെ പരീക്ഷിക്കുന്നതിൻ്റെ കാട്ടിലും കൂടുതൽ എനിക്കിത് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ രീതിയിലും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് അധികം ഐസ്ക്രീം ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്, എങ്കിലും എനിക്കത് ഇഷ്ടമായി. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നാം കേട്ടോ, ഫാമിലിൻ്റെ കൂടെ എന്താ പറയുക, മക്കളാണേലും ഒന്ന് ഡ്രസ്സ് എടുക്കാനായിക്കോട്ടെ, മറ്റ് ട്രിപ്പ് പോകുന്ന കാര്യത്തിലൊക്കെ ആയിക്കോട്ടെ, അവർക്ക് നമ്മളെ കൂടെ പോരാൻ ആഗ്രഹം വേണമെങ്കിൽ നമ്മൾ അവരെ കൂട്ടത്തിൽ നമ്മളും ഒരു ഓരെപ്പോലുള്ള ഒരു ഏജിൽ നിന്ന് കൊടുക്കുമ്പോട്ടോ അവർ ഹാപ്പി ആകുന്നത്. അപ്പം മാത്രമേ അവർക്ക് നമ്മളെ കൂടെ വന്ന് ഡ്രസ്സ് എടുക്കാനായാലും എല്ലാത്തിനും ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സായിട്ട് പോയിട്ട് ഡ്രസ്സ് എടുക്കാനുള്ളതാണ് എല്ലാവരെയും ഒരു ഇഷ്ടം. ഇപ്പം എൻ്റെ എഴുത്തിൻ്റെ മോളൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് BBA ഏവിയേഷൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പക്ഷേ അവൾ ആ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നല്ല, നമ്മളെ കൂടെ വന്നും കണ്ടിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവളെ ഒരു പ്രായത്തിൽ നമ്മളും അങ്ങ് കൂടെ നിന്ന് കൊടുക്കും. അപ്പോൾ അവൾക്ക് അവൾ ഉദ്ദേശിച്ച രീതിയിലല്ലേ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മക്കളെ കൂടെ നിൽക്കുന്നതാണ് ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ അവർ എന്ത് പറഞ്ഞാലും അല്ലെ, അവർ അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ നമ്മളങ്ങോട്ട് പിന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ
അവരതായ രീതിയിലുള്ള ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവർ മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടത്തിന് അവർ തയ്യാറാവാതിരിക്കണമെങ്കിൽ ആൺകുട്ടിയായിക്കോട്ടെ പെൺകുട്ടിയായിക്കോട്ടെ നമ്മളെ കൂടെ വളരുന്ന മക്കൾ, ഇപ്പോൾ എനിക്ക് തന്നെ ഉണ്ട് വലിയ രണ്ട് മക്കളുണ്ട്, അപ്പോൾ അവർക്ക് രണ്ടാൾക്കും തന്നെ എൻ്റെ കൂടെ വരുന്നതിനോ എൻ്റെ കൂടെ വന്നങ്ങോട്ട് എന്ത് പിന്നെ ട്രിപ്പായിക്കോട്ടെ എങ്ങോട്ട് പോകാനായിക്കോട്ടെ ഒക്കെ അവർ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ അവരെ കൂടെ അങ്ങ് നിന്ന് കൊടുക്കും. അപ്പോൾ പിന്നെ അവിടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാമിലിയിലുള്ള എല്ലാവരും തന്നെ കേട്ടോ, നമ്മൾ ഫാമിലി ആയിട്ട് പോകുന്നതിനോട് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം, അല്ലാതെ പിന്നെ ഫ്രണ്ട്സായിട്ടോ മറ്റു രീതിയിൽ പിന്നെ ഒന്നുമല്ല അവരിഷ്ടപ്പെടുന്നത്, നമ്മളെ ഫാമിലി തന്നെ ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മക്കൾ വളർന്നു വരികയാണ്, പല കാര്യങ്ങളും പല രീതിയിൽ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന കാലഘട്ടമാണ്. ഇനി പറയുന്ന നമുക്കാണ് ഫാമിലിൻ്റെ കൂടെ പോവുക, ഫാമിലി ഒത്തുചേരുന്ന സന്തോഷത്തിലും വലുതൊന്നും ഈ ഭൂമിയിൽ തന്നെ മറ്റൊന്നും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ എൻജോയ് ചെയ്ത ആൾക്കാരും എൻ്റെ കൂടെ തന്നെ കൂടും. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത് ഫാമിലിൻ്റെ കൂടെ തന്നെയാണ്. അത് ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ മതി, നമുക്കിനി വേറെ എന്ത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ഫാമിലി ഇല്ലാതെ നമ്മൾ എന്ത് തന്നെ നമ്മളെ കയ്യിലുണ്ടായാലും നമുക്ക് ഒരിക്കലും തന്നെ നമുക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മക്കളാണെങ്കിലും ശരി, ഏതൊരു പ്രായക്കാരാണെങ്കിലും ഇത് ഏറ്റെടുക്കുക. എത്ര വലിയ വലിയ സന്തോഷങ്ങളുണ്ടെങ്കിലും ഫാമിലിനെ ഒഴിവാക്കിയിട്ട് കിട്ടുന്ന ഒരു സന്തോഷങ്ങളോ ഒരു ഇഷ്ടങ്ങൾക്കോ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അങ്ങനെ വരുന്ന ഏതൊരു ഇഷ്ടങ്ങളോ നമ്മുടെ മനസ്സിലേക്ക് ചെന്ന് കയറുന്നുണ്ടെങ്കിൽ വന്ന് ചേരുന്നുണ്ടെങ്കിൽ അപ്പോഴേ അത് തുടക്കത്തിലേ അതിനെ ഒഴിവാക്കാനുള്ള ശ്രമം ഏതൊരാൾക്കാരും ഏറ്റെടുക്കുക. എന്നിട്ട് എത്ര വലിയ ഇഷ്ടങ്ങളാണെങ്കിലും ഫാമിലിൻ്റെ കൂടത്തിൽ തന്നെ നല്ല ഫ്രണ്ട്ഷിപ്പിൽ എല്ലാവർക്കും മുമ്പോട്ട് പോവാലോ ആ ഒരു തീരുമാനം എല്ലാവരും തന്നെ ഏത് ഏജുകാരാണെങ്കിലും ഏറ്റെടുക്കുന്നത്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്നതാണ് നമ്മുടെ ലൈഫിൽ നടക്കുക എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ തീരുമാനം നമ്മളെ ചെറിയ പ്രായങ്ങളിലേ നമ്മളെ മക്കളിൽ നമ്മൾ വളർത്തിക്കൊടുത്ത് വരണം. അതുപോലെ തന്നെ അവരെ ജീവിതത്തിൽ അവരത് ഏറ്റെടുക്കണം. കാരണം ഞാൻ എൻ്റെ ഫാമിലി അതിനോടനുബന്ധിച്ച് എൻ്റെ കൂടെ കൂടുന്ന എല്ലാവർക്കും എൻ്റെ കൂടെ നിൽക്കുക. അതല്ലാതെ എൻ്റെ ഫാമിലിനെ മാറ്റി നിർത്തിയിട്ട് ഒരു സന്തോഷം ആരാണോ ആഗ്രഹിക്കുന്നത് വെച്ചാൽ ആ വ്യക്തിൻ്റെ കൂടെ ഞാനില്ല എന്ന് തുടക്കത്തിലേ പറയാനുള്ള ആ ഒരു ധൈര്യം എല്ലാവരും കാണിക്കണം. അങ്ങനെ ഒരു ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിത അവസാനം വരെ സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും. അല്ലാതെ ചെറിയ എത്ര വലിയ സന്തോഷം ഉണ്ടായാലും ശരി, ഈ ഒരു സന്തോഷം ഫാമിലിൻ്റെ കൂടെ നിന്നുകൊണ്ട് അനുഭവിക്കാനുള്ള ആ ഒരു അവസ്ഥ നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. മുമ്പോട്ടേ ഇനിയുള്ള കാലഘട്ടത്തിൽ ഈ വാക്സിനൊക്കെ കുത്തിവെക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുത്തിവെക്കേണ്ടിയ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ചെറിയ പ്രായം മുതലേ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെറിയ പ്രായത്തിൽ കൊടുത്തു തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക, ഓല അതിൽ അംഗീകരിച്ച് വളർന്നു വരിക. കാരണം ഞാൻ എൻ്റെ ഫാമിലി അതിനോടനുബന്ധിച്ച് എൻ്റെ എല്ലാവരും എന്ന രീതിയിലായിരിക്കണം അവരെ തീരുമാനം. അങ്ങനെ ഓരോ വ്യക്തി അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരാളെ സന്തോഷങ്ങൾ നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഒരുപാട് ആൾക്കാർ ഒരുപാട് ഉപ്പയും ഉമ്മയും കണ്ണീര് കുടിക്കുന്നത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ കാലത്ത്. അതിൻ്റെ കാരണം എന്താണ്? ഒരു വ്യക്തി മാത്രം ഒരു തീരുമാനം എടുത്തതിനെ കൊണ്ട് കാര്യമല്ല, രണ്ട് വ്യക്തികളും തീരുമാനം എടുക്കുക. ഇനി അഥവാ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് സന്തോഷങ്ങളൊന്നും കിട്ടാതിരിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തി പല തീരുമാനം എടുക്കേണ്ടത് അതിൻ്റെ മറുവശമുള്ള വ്യക്തി പറഞ്ഞു കൊടുക്കണം. കുടുംബമാണ് ഏറ്റവും വലുത്. ഒരാൾക്ക് കുടുംബമല്ലേ, മറ്റേ ആൾക്കെന്തെങ്കിലും കുടുംബം ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തോഷമായിട്ട് കഴിയാൻ പറ്റും. അതുകൊണ്ട് കുടുംബം ചേരാത്ത ഒന്നാണെങ്കിൽ അതിനെ മാറ്റി നിർത്താനുള്ള ധൈര്യം എല്ലാവരും കാണിക്കുക, എന്നിട്ട് ജീവിക്കുക. അപ്പോൾ ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.